പടുതാക്കുളത്തിലിടാനല്ലേ വരാലിന്റെ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ രാവിലെ പശുവിന്റെ കറവൊക്കെ കഴിഞ്ഞ് നേരെ ഫിഷറീസ് പോയതായിരുന്നു. അപ്പൊ അത് ഈ ബക്കറ്റിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ തുണി ഉപയോഗിച്ച് കെട്ടിയിട്ടുള്ളത് നല്ല ചാട്ടാണ് കുഞ്ഞുങ്ങള്. പിന്നെ അന്ന് അയച്ചു നോക്കാം നമ്മളെങ്ങനെ ഉണ്ടെന്നൊന്നും നോക്കിയിട്ടില്ല. അവരിതിന്റെ വെയിറ്റ് എടുത്തിട്ടാണ് അന്ന് നമ്മള് കൂടുതൽ 1000 കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ഓരോന്നും എണ്ണിയിടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ മൊത്തത്തിൽ ആദ്യം തൂക്കി വെച്ചിട്ട് ആ വെയിറ്റ് അനുസരിച്ച് 1 800 അങ്ങനെ തോന്നുന്നത് ആ തൂക്കാണ് നമ്മളെ ബക്കറ്റിലേക്ക് നേരിട്ട് ഇടുക ചെയ്തത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗം പോകുന്നു ഇങ്ങോട്ട്. അതാ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ചാട്ടായിരിക്കും. ഇതാ വലുതും ചെറുതൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇനി വേഗം വരെ കുളത്തിലേക്ക് ഇടണം. കുളമല്ല, നമ്മളെ ചെറിയ പടുതയിലേക്കാട്ട് ഇടുന്നത്. വലിയ പടുതയിൽ നമ്മളില്ല, തിലോപ്പിനി വരാലിനൊക്കെ പിടിക്കാനുണ്ട്. അപ്പൊ ചെറിയ പടുത നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഇതിന്റെ വീഡിയോ ആയിരുന്നു ചെയ്തത്. ഇതിന് നിറച്ച് ഗപ്പികളൊക്കെ ഇരുന്നപ്പോൾ ഗപ്പികളൊക്കെ പിടിച്ച് നമ്മളെന്ത് ചെയ്യുക, കുളമൊക്കെ സെറ്റാക്കി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നിറച്ച് നെറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അത് ആ ഒരു ലെവലിലെ വെള്ളമുള്ളൂ കേട്ടോ, കൂടുതൽ വെള്ളമൊന്നുമില്ല. എന്ന് വെച്ചാൽ നല്ല ചാട്ടായിരിക്കും പുതിയ കുഞ്ഞുങ്ങൾ ഇടുമ്പോൾ. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേഗം വരെ കുളത്തിലേക്ക് ഇടാം. മീൻ കുഞ്ഞുങ്ങൾ ഇടാനായിട്ട് ഇതാ കുളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ മീൻ കുഞ്ഞുങ്ങളൊക്കെ കൊടുത്താൽ ഇടുമ്പോൾ ഇതാ ഇതുപോലെ പൊട്ടാസ്യം പെർമാനേറ്റ് കലക്കി വെച്ചിട്ടുണ്ടാവും, അതിലൊന്ന് മുക്കിയിട്ടിട്ട് ഇടുക. അതിനെ കുറച്ച് കോരിയെടുക്കാം. നല്ല ചാട്ടാണ്. ഇതാ ചിലതിനൊക്കെ ഇങ്ങനെ മുറിവുകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് പോകാൻ, ചിലതിനെ കണ്ടില്ല മുറിവുണ്ട്. ഈ പൊട്ടാസ്യം പെർമാനേറ്റ് മുക്കി കഴിഞ്ഞാൽ അതൊക്കെ നല്ലതാണ്. അതിനൊക്കെ കുറച്ച് സമയം ഒന്ന് മുക്കി പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് റിലീസ് ചെയ്യാം. പിന്നെ നമ്മൾ കല്ലുപ്പ് ഇട്ട് വെച്ചിരുന്നു. ഇന്നലെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. കല്ലുപ്പ് ആദ്യം തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനത്തെ വരുന്ന ഫംഗസും കാര്യങ്ങളൊക്കെ അതിനൊക്കെ നല്ല മുറിവുണ്ട്. കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒക്കെ ആ മുറിവുകളൊക്കെ പോയി കിട്ടും. എന്താ വെച്ചാൽ ഇതൊക്കെ പിന്നെ ഫംഗസ് ആയിട്ട് ഇങ്ങനെ കൂടി വരും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് ഇതുപോലെ പൊട്ടാസ്യം പെർമാനേറ്റിൽ മുക്കുന്നതും അതുപോലെ തന്നെ കല്ലുപ്പ് ഇട്ട് വെക്കുന്നതും. കുറേ അങ്ങോട്ട് ചാടുന്നുണ്ട്, അതിന് നമുക്ക് എടുക്കാം. നമ്മളെ ബക്കറ്റിലെ അവസാനത്തെ കുഞ്ഞുങ്ങൾ കേട്ടോ, ഇത്രയും കൂടെ ഉള്ളൂ. ഓരോന്ന് മുക്കിയിട്ട് വേഗം ഇടാം. ഇതെല്ലാവരും വെള്ളത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആട്ടോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ തുടങ്ങുക ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മളെ വെള്ളത്തിൽ വന്നിട്ട് ഒന്ന് റെഡി ആവാണ്ട്. അപ്പോൾ അതെല്ലാവരും പൊന്തി നിൽക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഒരു തവളയുണ്ട് കേട്ടോ, അതിനെടുത്ത് കളയണം. തവള ഒന്നല്ല 2 തവള നമ്മൾ എത്രയും നല്ല പിടിച്ച് മാറ്റിയിട്ടാ അവരൊന്നും എന്തായാലും എടുത്ത് കളയാം. വരാലിനുള്ളൊരു ഗുണം, നമ്മൾ പെട്ടെന്ന് കുളത്തിലേക്കൊക്കെ മാറ്റുമ്പോൾ നിങ്ങളെ ടെമ്പറേച്ചറൊക്കെ മാറിക്കഴിഞ്ഞുള്ള ഡെത്ത് വളരെ കുറവാണ്. അങ്ങനെയൊന്നും ചത്തുപോകില്ല. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് ഫംഗസ് ഇങ്ങനെ കയറി വരും. ആ ഒരു പ്രശ്നമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറി കിട്ടും. പിന്നെ ഇവർക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇന്നും നാളെയൊന്നും തീറ്റ എടുക്കില്ല. നമ്മളെ കുളത്തിലേക്ക് ഒന്ന് സെറ്റായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏകദേശം 0.6 0.8 ഒക്കെ ആദ്യം കൊടുത്തു തുടങ്ങുക. ആ തീറ്റകളൊക്കെ 2 ദിവസം കഴിഞ്ഞ് നമുക്ക് കൊടുക്കാം. അതൊക്കെ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാം.